രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ പ്രണാമം. അധ്യായം 15 പുരുഷോത്തമ യോഗം അല്ലെ. 15ാമത്തെ അധ്യായമാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? 14ാമത്തെ അധ്യായം ഏതായിരുന്നു? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചായിരുന്നു ഇന്നലത്തെ അധ്യായം. 3 ഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. 3 ഗുണങ്ങളെ കുറിച്ചായിരുന്നു ഇന്നലെ കണ്ടത് അല്ലെ. എന്താണ് അതിൽ മെയിൻ ആയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു ഇന്നലത്തെ അധ്യായത്തിൽ അല്ലെ. എന്തൊക്കെയാ നമ്മൾ കണ്ടത് ഇന്നലെ? ജീവാത്മാവ് ആനന്ദം ആഗ്രഹിക്കുന്നു. മൂലസ്വരൂപത്തെ പറ്റി മറന്നു പോകുന്നു നാം. പ്രകൃതിയുടെ ഗുണം നമ്മളെ ബാധിക്കുന്നു. 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. സ്വഭാവം പോലെ പറഞ്ഞോളൂ. സർവോത്കൃഷ്ടമായ പരമാത്മ ജ്ഞാനത്തെ പറ്റി പറഞ്ഞു വരുന്നുണ്ട്. അതായത് എല്ലാ ജീവാത്മാക്കളും ഗുണത്തിൽ നല്ല കുടുംബത്തിൽ ജനിക്കുന്നു. അതായത് ഭൗതിക പ്രകൃതിയിലേക്ക് എന്ത് വരാണ് ജീവാത്മാവിനെ ഈ ഗുണങ്ങള്. കാരണം നമ്മൾ ഭഗവാനെ മറന്നു പോയത് കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ പ്രപഞ്ചത്തിന്റെ സ്വാധീനത്തിൽ നമ്മൾ വരാണ് അല്ലെ. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ വരും. അതിലെ നിയമങ്ങള് നമുക്ക് നമ്മളെ ബാധിക്കുകയാണത്. അത് നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഏതെങ്കിലും
ഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കും. അത് നമ്മുടെ പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. നമ്മളെ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. അതിനനുസരിച്ചുള്ള സ്വഭാവം നമുക്ക് രൂപീകരിക്കും. അതിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികള് വന്നുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം? നമ്മളെ പരിശ്രമത്തിലൂടെ നമുക്കിത് മാറ്റാനായിട്ട് സാധിക്കും അല്ലെ. അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഭക്തിയുത സേവനം. ഏതൊരു സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യാൻ അല്ലെ. ഭഗവാൻ പറഞ്ഞത് അങ്ങനെയാണ് അല്ലെ. അർജുനോട് പറഞ്ഞിട്ട് എന്താണ്? മാംചയോ വ്യഭിചാരേണ അല്ലെ. ശ്ലോകം 26-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് മാംചയോ ശ്ലോകം എന്താണ്? മാംചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവയെ സമഗുണാൻ സമതീത്തേത്താൻ സാഗുണാൻ സമതീത്തേത്താൻ സർവ ബ്രഹ്മഭൂയായ കൽപ്പന. നമ്മൾ ഏതൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യണം. ഭഗവാന്റെ അറിയണം. 3 ഗുണങ്ങളെ കുറിച്ച് നമുക്ക് അറിയണം. ഓരോ ഗുണത്തിന്റെയും ദോഷവും ഗുണവും നമുക്ക് മനസ്സിലാകണം. എങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? നമുക്ക് ഈ ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ. ഗുണങ്ങൾക്ക് അതീതനായിരിക്കണം നമ്മളെപ്പോഴും. ഗുണങ്ങളെ മറികടന്ന് നമുക്ക് ഏതവസ്ഥയിലെത്തണം? ഏതവസ്ഥയിലെത്തേണ്ടത്? 3 ഗുണങ്ങളെ മറികടന്ന വരുന്ന അവസ്ഥ ഏതാണ്? ശുദ്ധസത്വം. വിശുദ്ധി. ശുദ്ധസത്വത്തിൽ. ശുദ്ധസത്വം അല്ലെങ്കിൽ വസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം, വസുദേവാവസ്ഥ. വിശുദ്ധ സത്വം അല്ലെങ്കിൽ സത്വഗുണത്തിൽ വസുദേവാവസ്ഥ. അതിലാണ് നമ്മൾ എത്തേണ്ടത് അല്ലെ. അപ്പൊ നമുക്ക് അത്ര പിന്നെ ഓരോ ഗുണത്തിലുള്ളവരെ കുറിച്ച് സ്വഭാവങ്ങൾ നമ്മൾ കണ്ടു എല്ലാവരുടെയും. അതാണ് നമ്മൾ ഈ 14-ാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത്. ഇനിയും വരുന്നുണ്ട് ഇതിനെ കുറിച്ച്, അടുത്ത അധ്യായങ്ങളിൽ വരുന്നുണ്ട്. അപ്പൊ അധ്യായം 15 പുരുഷോത്തമ യോഗം. അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ 8-ാമത്തെ അധ്യായത്തിലല്ലേ അർജുനൻ ചോദിച്ചത്. അവിടെ ചോദിച്ചതാണല്ലേ. ഒന്നും പ്രകൃതിയെ കുറിച്ച് ചോദിച്ചിരുന്നു, ഭൗതിക പ്രകൃതിയെ കുറിച്ച് ചോദിച്ചിരുന്നു, പുരുഷനെ കുറിച്ച് ചോദിച്ചിരുന്നു അല്ലെ. അപ്പൊ അതില് പുരുഷനെ കുറിച്ചും പ്രകൃതിയെ കുറിച്ചും ഭഗവാൻ അത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോ ഓരോ അധ്യായങ്ങളായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഭൗതിക പ്രകൃതി ഇപ്പൊ നമ്മൾ കണ്ടു. ഇനി പുരുഷോത്തമ യോഗം, അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പുരുഷനെ കുറിച്ച്. അപ്പൊ പുരുഷൻ എത്ര തരണ്ടെന്നാണ് ഭഗവാനോട് പറയുന്നത്. നമ്മള് ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന പുരുഷനല്ല. ഭൗതിക ലോകത്തിൽ കാണുന്ന പുരുഷൻ എന്താണ്? ശരീരത്തിനനുസരിച്ചാണ് പറയുന്നത് അല്ലെ. ആ ശരീരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പുരുഷൻ എന്ന് പറയുന്നത്. ഇത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആത്മീയ ലോകത്തിലെ പുരുഷൻ. അപ്പൊ ആത്മീയ ലോകത്തിൽ ഒരേ ഒരു പുരുഷനുള്ളൂ. അതാരാണ്? ഭഗവാൻ. അതായത് ആസ്വദിക്കുന്നവൻ, ആസ്വാദകൻ എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആസ്വാദകൻ. അതാരാണ്? പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ മാത്രം. ബാക്കി എല്ലാവരും സേവകരാണ്. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പുറത്തെ ക്ലാസ്സിൽ സൗണ്ട് വരും. നിങ്ങൾക്ക് ചെറുതായിട്ട് കുഴപ്പമില്ല മാതാജി. അവര് പറയുന്ന അവിടെ നിന്ന് നമ്മളെ സൗണ്ട് അങ്ങോട്ട് ചെല്ലണു. ഹരേ കൃഷ്ണ. മാതാജിയുടെ സൗണ്ടും കേൾക്കുന്നുണ്ടാവും അടുത്ത്. മാതാജിയുടെ ശബ്ദം അപ്പുറത്ത് കേൾക്കണ്ടെന്ന് പറയും. അവര് പറയുന്നത്. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഡോർ ചാരിയുടെ കുറച്ച്. ലാപ്ടോപ്പിൽ നെറ്റിന്റെ പ്രോബ്ലം വരും ഇപ്പോൾ. മെയിനായിട്ട് തണുപ്പായപ്പോ വൈഫൈക്ക് ഭയങ്കര പ്രശ്നം പോലെയാ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 15 പുരുഷോത്തമ യോഗം. ചെറിയ അധ്യായാണിതും. പ്രധാനപ്പെട്ട ഒരു അധ്യായാട്ടോ ശരിക്കും പുരുഷോത്തമ യോഗം. നല്ലൊരു അധ്യായാണിത്. ഹരേ കൃഷ്ണ. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഊർധമൂലമതശ്വാകം അശ്വത്ഥം പ്രാഹുരവ്യം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവീത്.
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. ഇപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറയാണ്, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും ആയി അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. ഒരിക്കലും നശിക്കാത്ത ഒരു അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചാല് അരയാൽ വൃക്ഷം. അരയാൽ വൃക്ഷത്തെയാണ് പറയുന്നത്. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. നമ്മൾ കാണുന്ന മരങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മൾ കാണുന്ന വൃക്ഷങ്ങളെല്ലാം വേരുകൾ കീഴ്പോട്ടും ശാഖകൾ മേൽപോട്ടും. പക്ഷെ ഈ പറയുന്ന വൃക്ഷം വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥം, ഒരിക്കലും നശിക്കാത്തൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ. ആ വൃക്ഷത്തിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനെ നമുക്ക് എന്ത് പറയാം? വേദജ്ഞൻ എന്ന് പറയാം. ആ വൃക്ഷത്തിന്റെ ഇലകളെ വേദമന്ത്രങ്ങൾ എന്ന് പറയാം. അപ്പൊ ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് നമ്മൾ വേദപഠനങ്ങളൊക്കെ നടത്തുന്നത്? വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. എല്ലാതും നമ്മൾ എന്തിലേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ വേദപഠനത്തിന്റെ ഉദ്ദേശം ശാസ്ത്രങ്ങളും ഈ പറഞ്ഞ വേദപഠനങ്ങളും എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ അധ്യായത്തില് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് തരുന്നു. അപ്പൊ ഈ പറയുന്നത് എന്താണ്? ഈ അക്ഷയമായ ഒരു അശ്വത്ഥം, അശ്വത്തിന്റെ ഇലകള്, വേദമന്ത്രങ്ങള്, ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ ആണ് ആര്? വേദജ്ഞൻ. അപ്പൊ ഈ അരയാൽ വൃക്ഷം എന്നിവിടെ പറയുന്നത് എന്തിനെയാണ്? ഭൗതികമായ ബന്ധങ്ങളെ, നമ്മുടെ ഭൗതിക ബന്ധങ്ങളെയാണ് എന്ത് പറയുന്നത് ഇവിടെ? അരയാൽ വൃക്ഷത്തിനോട് പറയുന്നത്, ഉപമിച്ചിരിക്കുന്നത്. അരയാൽ വൃക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് ഭൗതികമായ ബന്ധങ്ങൾ. നമ്മുടെ ആ ഭൗതികമായ ബന്ധങ്ങള് അതെങ്ങനെയാണത്? അതൊരിക്കലും നശിക്കാത്തതാണ്. അത് അക്ഷയമായ ഒരു അശ്വത്ഥം എന്ന് പറയണം അല്ലെ. അക്ഷയമായ ഒരു അശ്വത്ഥം എന്ന് വെച്ചാൽ, അശ്വത്ഥം എന്ന് വെച്ചാൽ അരയാൽ വൃക്ഷം. അരയാൽ വൃക്ഷത്തിനെ ഭൗതിക ബന്ധങ്ങളോട് ഉപമിച്ചിരിക്കുകയാണ്. ഭൗതികമായ ബന്ധങ്ങൾക്ക് നമുക്ക് ഒരിക്കലും എന്തില്ല? നാശം സംഭവിക്കുന്നില്ല. നമ്മൾ ഈ ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ആ വൃക്ഷത്തിന് ഒരിക്കലും നാശം സംഭവിക്കില്ല. അതെങ്ങനെ സംഭവിക്കും? ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ നമ്മളെ ഒന്ന് കഴിയുമ്പോ അടുത്തത്, അടുത്തത് കഴിയുമ്പോ അടുത്തത്, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഒരിക്കലും നമുക്ക് അതിന് എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ അശ്വത്ഥത്തിന്റെ ഇതിന്റെ വേരുകള് മുകളിലും ശാഖകള് കീഴ്പോട്ടും അല്ലെ. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു മരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു വൃക്ഷം ഭൗതിക ലോകത്തിൽ നമുക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കും? ഇങ്ങനെ ഒരു വൃക്ഷം എവിടെയെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു വൃക്ഷം ഇതേ രീതിയിൽ നമുക്ക് വൃക്ഷത്തെ കാണാൻ സാധിക്കുമോ ഭൗതിക ലോകത്തില്? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. വെള്ളത്തിലെ റിഫ്ലക്ഷൻ. ഇപ്പൊ നദികളുടെ ഒക്കെ കരയിൽ നമുക്കൊരു വൃക്ഷം നിൽക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ കാണാനായിട്ട് സാധിക്കും അല്ലെ. അല്ലാതെ സാധിക്കില്ല. പക്ഷെ ജലങ്ങൾ ജലാശയത്തിന്റെ ഒക്കെ അടുത്ത് നമ്മൾ നോക്കിയാല് ഇങ്ങനെ ഒരു വൃക്ഷത്തിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശരിക്കും ഈ വൃക്ഷം ആധ്യാത്മിക ലോകമാകുന്ന വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കാണുന്നത്. നമ്മുടെ ഭൗതിക ലോകത്തിൽ കാണുന്നതെല്ലാം തല തിരിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആധ്യാത്മിക ലോകത്തില് ഉള്ള വൃക്ഷത്തിന്റെ, ആധ്യാത്മിക ലോകത്തിന്റെ വൃക്ഷത്തിന്റെ തല തിരിഞ്ഞിട്ടാണ് നമുക്ക് എവിടെ കാണുന്നത്? അതിന്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ കാണുന്നത്. അപ്പൊ ശരിക്കും സാധാരണ വൃക്ഷങ്ങൾക്ക് നമുക്ക് എങ്ങനെയാണ് പോഷണം ലഭിക്കുക? വെള്ളത്തിലൂടെയല്ലേ. ഈ വൃക്ഷത്തിന്, ഈ അരയാൽ വൃക്ഷം, അതായത് ഭൗതിക ബന്ധങ്ങളാണെന്ന് പറഞ്ഞില്ല, അപ്പൊ അതിന് പോഷണം കിട്ടുന്നത് എന്താണ്? തൃഷ്ണ. നമ്മുടെ ആഗ്രഹങ്ങളിലൂടെയാണ് അതിന് എന്ത് കിട്ടുന്നത്? ആഗ്രഹം അതിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ തൃഷ്ണ എന്ന് പറയുന്നത് ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്, തൃഷ്ണ നിൽക്കുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ നിഴല് ആഗ്രഹത്തില്, തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാം. ഇതിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? മറ്റേത് സാധാരണ വൃക്ഷങ്ങൾക്ക് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? വെള്ളത്തിലൂടെയാണ് കിട്ടുന്നത്. പക്ഷെ ഈ വൃക്ഷത്തിന് എങ്ങനെയാണ് പോഷണം കിട്ടുന്നത്? ഭൗതിക പ്രകൃതിയുടെ ആഗ്രഹങ്ങൾ വെച്ചാൽ ത്രിഗുണങ്ങളിലൂടെയാണ് ഇതിന് പോഷണം ലഭിക്കുന്നത് പറയാം നമ്മുടെ.
ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിര സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിര സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആരായാൻ സാധിക്കും? വേദജ്ഞനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഈ വൃക്ഷം സ്റ്റാർട്ട് ചെയ്യേണ്ടത് എവിടെ നിന്നാണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമുക്ക് അതിന്റെ എന്ത് കാണാൻ സാധിക്കുള്ളൂ? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമാണെന്ന് പറയാം. നമുക്കത് കാണാനായിട്ട് സാധിക്കണമെങ്കിൽ അപ്പൊ നമുക്ക് ഇവിടെ കാണുന്നത് ആ വൃക്ഷത്തിന്റെ ശാഖകളാണ് അല്ലെ. അപ്പൊ നമ്മളെക്കാളും മുകളിൽ നിന്നാണ് ആ വൃക്ഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് എവിടെന്നാ തുടങ്ങുന്നത്? ഭഗവാൻ ഏത് ലോകാണ്? ഫസ്റ്റത്തെ ലോകം ബ്രഹ്മലോകം. ബ്രഹ്മലോകത്തിൽ നിന്നാണ് ഈ വൃക്ഷം തുടങ്ങുന്നത്. കാരണം നമ്മൾ ഇവിടേക്ക് കാണുന്നത് എന്താണ്? അതിന്റെ ശാഖകൾ മാത്രമാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ പേര് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഒരിക്കലും. അതിന്റെ പിന്നെ മുകൾ ഭാഗവും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. സെന്റർ ഭാഗം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. കാരണം എന്താണ്? മുകളില് ബ്രഹ്മലോകത്തു നിന്ന് തുടങ്ങി താഴെ മറ്റുള്ള ലോകങ്ങളിലേക്കാണ് ഇത് വ്യാപരിച്ചിരിക്കുന്നുണ്ടാവുക. നമുക്ക് കാണാൻ സാധിക്കുന്നത് സെൻട്രൽ ഭാഗം മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അധശ്ചോർത്തം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അധശ്ച മൂല്യാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഈ വൃക്ഷത്തിന് പോഷണം നൽകുന്നത് എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. നമ്മുടെ ത്രിഗുണങ്ങളിലൂടെയാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മള് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ്? നമ്മുടെ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഈ വൃക്ഷത്തിന്റെ വേരുകൾ എന്ന് പറയുന്നത്. അതായത് ഈ വൃക്ഷം അപ്പൊ എന്താണെന്ന് മനസ്സിലാക്കാം നമുക്ക്. ഭൗതികമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ, ആഗ്രഹങ്ങൾ, അതൊക്കെയാണ് ഈ വൃക്ഷം എന്ന് പറയുന്നത്. അപ്പൊ അത് ഫലോദിഷ്ട കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്ന് പറയാണ് ഇവിടെ. ന രൂപമസ്യേഹ തഥോപലഭ്യത്തെ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദത്പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസിദ്ധ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല? ഈ ലോകത്തിൽ, ഭൗതിക ലോകത്തില്, ഭൂമിയില് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഇതിന്റെ ആരംഭം നമുക്ക് കാണാൻ സാധിക്കില്ല, അവസാനം നമുക്ക് അടിസ്ഥാനം നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഈ വൃക്ഷത്തെ എന്ത് ചെയ്യണം? ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. ഈ വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്? ഭൗതികമായ ബന്ധങ്ങളാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മുടെ. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് നമ്മൾ ഛേദിച്ചു കളയണം. വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഈ വൃക്ഷത്തെ നമ്മള് വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളഞ്ഞതിന് ശേഷം എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരേണ്ടതില്ലാത്തത്? എവിടെയാണ് തിരിച്ചു വരേണ്ടില്ലാത്തത്? ഭഗവാന്റെ ലോകത്ത്. ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ ആ പരമപുരുഷന്, ഭഗവാന് നമ്മള് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വൈരാഗ്യം നമ്മൾ ശീലിക്കണം. എന്തിനോട് വൈരാഗ്യം ഉണ്ടാവണം? ഭൗതികമായ ആസക്തി ഇല്ലാതെ ഭൗതികമായ കാര്യങ്ങളോട് നമുക്ക് എന്തുണ്ടാക്കണം? വൈരാഗ്യം വളർത്തിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ഭഗവാനോട് ആസക്തി ഉണ്ടാകുന്നത് അല്ലെ. ഭഗവാനോട് ആസക്തി ഉണ്ടാവണം. അപ്പൊ നമുക്ക് എന്തുണ്ടാവണം? വിരഹ ദുഃഖം നമുക്ക് തോന്നണം. ആ വിരഹ ദുഃഖം ഭഗവാനോട് വിരഹ ദുഃഖം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുക? നമുക്ക് ഭഗവാനോട് എങ്ങനെ നമുക്ക് വിരഹ ദുഃഖം ഉണ്ടാക്കാൻ സാധിക്കുക? എന്തിലൂടെ ഒക്കെ ചെയ്യാൻ ഭഗവാനിലേക്ക് വിരഹ ദുഃഖം നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് എങ്ങനെയൊക്കെ സാധിക്കും? നാമജപം.
നാമജപം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം സേവനം മനുഷ്യൻ. ആദ്യത്തെ അതായത് നമ്മൾ എന്ത് ചെയ്യും, ഭഗവാനോട് വിരഹ ദുഃഖം ഉണ്ടാവാന്ന് പറഞ്ഞ എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയാനും കേൾക്കാനും നമുക്കൊട്ടും പറ്റാത്തൊരവസ്ഥ അല്ലെ. അതായത് നമുക്ക് അത്രയും ഭഗവാനോട് നമുക്ക് ആസക്തി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, വിരഹം വരുന്നത് അല്ലെ. ഭഗവാനോടുള്ള ആഗ്രഹം കൂടുമ്പോഴാണ് നമുക്ക് വിരഹം സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ആഗ്രഹം എങ്ങനെയൊക്കെ വളർത്താൻ പറ്റും? നാമജപത്തിലൂടെ, സത്സംഗത്തിലൂടെ, ഭാഗവത ശ്രവണത്തിലൂടെ, വിഗ്രഹാരാധനയിലൂടെ. നമ്മൾ പറഞ്ഞില്ലേ മധുരാവാസം, പഞ്ചാംഗ ഭക്തി, ഇതൊക്കെ നമുക്ക് എന്ത് സാധിക്കുന്നതാണ്? ഈ വിരഹവേദന നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എന്തുണ്ടാക്കാം? നമുക്ക് ഭഗവാന് അതായത് നമ്മൾ ആ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളഞ്ഞ് എവിടെ ചെന്നാലാണോ നമുക്ക് തിരിച്ചു വരവിണ്ടല്ലാത്തത് ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ ആ പരമപുരുഷന് ഭഗവാന് നമ്മൾ എന്ത് ചെയ്യണം? സ്വയം സമർപ്പിക്കണം. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും, ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ഭഗവാനിലും എത്താം. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷമാത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ അറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാകില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ വൃക്ഷത്തോടുള്ള ബന്ധനം മറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, ഇന്ന ആളുടെ പുത്രൻ. അതായത് നമ്മുടെ ആ മൂല സ്വരൂപത്തെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ഒടുവിൽ എവിടേക്ക് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്തും. നമ്മുടെ അച്ഛൻ, അവരുടെ അച്ഛൻ അങ്ങനെ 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 പോയി ലാസ്റ്റ് നമ്മൾ ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിന് പിറവി കൊടുത്ത വിഷ്ണുവിലെത്തും. നമ്മൾ എവിടേക്ക് എത്തും? ലാസ്റ്റ് ഭഗവാനിലെത്തും. അവിടെ നമ്മുടെ അന്വേഷണം അവസാനിക്കും. അപ്പൊ ഭഗവത് ജ്ഞാനമുള്ളവരുടെ, ഭഗവാനെ കുറിച്ച് അറിവ് നേടിയിട്ടുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന ആ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് നമ്മൾ എന്ത് വേണം? നമ്മൾ ആ ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ടേ നമുക്കത് സാധിക്കുള്ളൂ. അതറിഞ്ഞ ഒരാൾക്ക് എന്തുണ്ടാവില്ല? ഈ മായികമായ നിഴലിനോട് ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. ഈ വൃക്ഷത്തെ നമുക്ക് എങ്ങനെ മുറിച്ചു കളയാൻ സാധിക്കും? ജ്ഞാനം കൊണ്ട്. ആ ജ്ഞാനം കൊണ്ട് ആ മായ വൃക്ഷത്തോടുള്ള ബന്ധനം മറുത്ത് നമുക്ക് യഥാർത്ഥ വൃക്ഷത്തില് സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കും. നിർമാനമോഹാജിത സംഘതോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംചേർ ഗച്ഛന്തി മൂഢപദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഇപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? മിഥ്യാഭിമാനം, പിന്നെ മായാമോഹം, ദുസംസർഗം, 3 കാര്യങ്ങളാ പറയണം അല്ലെ. ഈ 3 കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണം? ഭൗതികമായ തൃഷ്ണയിൽപ്പെടാതെ, ഭൗതികമായ ആഗ്രഹങ്ങളിൽ ഒന്നും പെടാതെ സനാതനമായ തത്വം ആരാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതരായി വിഭ്രാന്തരാകാതെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്തിനൊക്കെ മാറണം? മിഥ്യാഭിമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള അഭിമാനം. ഞാനാണ്, എന്റെ ആണ് എന്നൊക്കെ തോന്നുന്ന ഒരു ഭാവം. നമുക്ക് എല്ലാതും ഞാനാണ് ഏറ്റവും ബെസ്റ്റ്, എനിക്കാണ് എല്ലാതും സാധിക്കുന്നത്, ഇങ്ങനെ എല്ലാവരും എന്നെ ബഹുമാനിക്കുക. മായാമോഹം, ഇതൊക്കെ ഒരേ മീനിങ് വരുന്നതാണല്ലോ. എല്ലാവരും എന്നെ ബഹുമാനിക്കണം, അതായത് എല്ലാവരിലും ഏറ്റവും ബെസ്റ്റ് ഞാനാണ്, അപ്പൊ എല്ലാവരും എന്നെ ആദരിക്കണം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്നൊക്കെ തോന്നുന്നൊരു ഭാവം നമുക്ക്. പിന്നെ ദുസംസർഗം എന്ന് വെച്ചാല് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള നമ്മുടെ സംസർഗം, കൂട്ടുകെട്ട്. അത്തരത്തിലുള്ള ദോഷങ്ങളെല്ലാം മാറ്റി ഭൗതികമായ തൃഷ്ണയിലൊന്നും പെടാതെ സനാതനമായ തത്വത്തെ മനസ്സിലാക്കി സുഖദുഃഖങ്ങളായിട്ടുള്ള ആ ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതരായിട്ട് വിഭ്രാന്തരാകാതെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് എന്ത് സാധിക്കും? ശാശ്വതമായ ലോകത്തേക്ക്, ഭഗവത് സാമ്രാജ്യത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ ഈ വരെയുള്ള ശ്ലോകം, 5 വരെയുള്ള ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഈ ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയയെ കുറിച്ചാണ് നമുക്ക് ഇപ്പൊ പറഞ്ഞു തന്നത്. ഇനി ഭഗവാൻ 6 മുതല് പുരുഷോത്തമ യോഗത്തെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് പോകണം അടുത്ത ശ്ലോകം തൊട്ട്. അപ്പൊ ഇവിടെ നമുക്ക് ശാശ്വതമായ സാമ്രാജ്യത്തെ പ്രാപിക്കാനുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ പറഞ്ഞു തന്നത്.
ന തത്ഭാസയതോ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ പരമമായ ഭഗവാന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആവാസസ്ഥാനത്തില് സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാലോ നമ്മൾ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അവിടെ എങ്ങനെയാ പ്രകാശം കിട്ടുന്നത്? ഭഗവാന്റെ പരമമായ ആവാസസ്ഥാനത്ത് എങ്ങനെയാ പ്രകാശം കിട്ടുന്നത്? ഭഗവാന്റെ പ്രകാശം അതിനൊരു പേര് നമ്മൾ പറയാറുണ്ടല്ലോ, എന്താ? ബ്രഹ്മജ്യോതിസ്. ബ്രഹ്മജ്യോതി അല്ലെ? ആ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് പ്രകാശം കിട്ടുന്നത്. ഭഗവാന്റെ ലോകങ്ങളിൽ പ്രകാശം പരത്തുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ ആ ജ്യോതി, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം, ആ ബ്രഹ്മജ്യോതിയിലാണ് അവിടെ പ്രകാശിക്കുന്നത്, ഭഗവാന്റെ ലോകങ്ങളില് പ്രവേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരവ്യോമത്തില് വൈകുണ്ഠ ലോകങ്ങളിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ് നമുക്ക് പറയാം. കാരണം ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് ആ ഗോലോക വൃന്ദാവനത്തിൽ അവിടെ പ്രകാശം കിട്ടുന്നത്. മാമൈ വംശോ ജീവലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവാത്മാക്കളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്ത്? ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വതാംശമാണ്. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞു ഭഗവാനാണ്, ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലത്തെ അധ്യായത്തില് എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് പറഞ്ഞു. ഇന്ന് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. ഭക്തജീവിതം നയിക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. കാരണം ബന്ധനത്തിലാണ് ഇവിടെ, ഭൗതിക ലോകത്തില് ബന്ധനത്തിലാണ് ഇവിടെ. അപ്പൊ ബദ്ധമായ ഒരു ജീവിതമാണ് ആര് നയിക്കുന്നത്? ജീവാത്മാവ് നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടത് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. വ്യക്തമായ ഒരു ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ അതിനെന്ത് സംഭവിക്കാണ്? മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങള് ഉപയോഗിച്ചത് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് ഭഗവാന്റെ ശാശ്വത അംശമാണ്. അപ്പൊ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ആരിലുണ്ട്? ഈ ജീവാത്മാവിലുണ്ട്. അപ്പൊ നമുക്ക് അതിനൊരു ഉദാഹരണം നമുക്ക് പറയാൻ സാധിക്കും. തീയിന്റെ തീപ്പൊരി, ആ തീയിൽ നിന്ന് ആ തീപ്പൊരി വേർപെട്ടാലും കുറച്ച് സമയം ആ തീയുടെ ഗുണങ്ങൾ എന്തിൽ കാണിക്കും? ആ തീപ്പൊരിയിൽ കാണും അല്ലെ? പിന്നെ പതുക്കെ എന്ത് സംഭവിക്കാണ്? അത് അണഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ ഭഗവാനിൽ നിന്ന് വേർപെട്ട് പോരുമ്പോ നമുക്ക് എന്ത് മറന്നു? നമ്മൾ എന്ത് സംഭവിക്കാണ്? നമ്മള് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ചും നമ്മുടെ ആ ഗുണങ്ങളെല്ലാം നമുക്ക് ഇല്ലാണ്ടാകും, മറന്നു പോകും നമ്മള്. അതാണ് നമുക്ക് സംഭവിക്കുന്നത്. ശരിക്കും അത് ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് സംഭവിക്കും? നമുക്കത് മറന്നു പോകുന്നു. അപ്പൊ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശം തന്നെയാണ് നമ്മള് ജീവാത്മാക്കളെല്ലാം. കാരണം ഈ തീപ്പൊരികള് എല്ലാതും ഒരുമിച്ച് ചേരുമ്പോഴാണ് എന്ത് വരുന്നത്? ആ തീ വരുന്നത് അല്ലെ? അതേപോലെ തന്നെ ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാവരും. ശരീരം യഥവാപ്നോതി യച്ഛാപ്യാക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയേത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാ പറഞ്ഞത്? ഭൗതിക ലോകത്തിലെ ജീവാത്മാവ് എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുമ്പോ നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും നമുക്ക്. അതേപോലെ തന്നെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്കാണ് എന്ത് കൊണ്ടുപോകുന്നത്? ജീവാത്മാവ് കൊണ്ടുപോകും. നമുക്ക് അത് അറിയാൻ സാധിക്കുന്നില്ല. ആ ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് നമുക്ക് അറിയുന്നില്ല അല്ലെ? നമ്മളൊരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് പോകും. നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യണത്? ആ ശരീരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ജീവാത്മാവ് പോയി എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വേറൊരു ശരീരം ആര് സ്വീകരിക്കും? ജീവാത്മാവ് സ്വീകരിക്കും. അപ്പൊ തനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ ജീവാത്മാവിന് എന്ത് ചെയ്തേ പറ്റൂ? അടുത്തൊരു ശരീരത്തിലേക്ക്, ഒരു സമയം കഴിഞ്ഞ് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് എന്ത് ചെയ്യും? അടുത്തൊരു ശരീരത്തിലേക്ക് പോകും.
അല്ലെ? പക്ഷെ നമുക്ക് എന്തുണ്ട്? നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം ഉണ്ട്. നമുക്ക് അതുവരെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എല്ലാം ചെയ്യാം. പക്ഷെ നമ്മുടെ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചായിരിക്കും നമുക്ക് അടുത്തൊരു ശരീരം നമുക്ക് എന്ത് വരുന്നത്, സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. ഏത് ശരീരം വേണമെങ്കിലും ആകാം. 84 ലക്ഷത്തില് ഏത് ശരീരം വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. നമ്മളെ കർമ്മത്തിനനുസരിച്ച് നമുക്ക് ഏത് ശരീരം വേണമെങ്കിലും ആകാം. ചിലപ്പോൾ മനുഷ്യന്റെ തന്നെ ആകാം, മൃഗത്തിന്റെ ആകാം, പക്ഷിയുടെ ആകാം, സസ്യങ്ങളുടെ ആകാം, വൃക്ഷത്തിന്റെ വൃക്ഷലതാദികൾ ഏത് വേണമെങ്കിലും എന്താവാം, ശരീരം സ്വീകരിക്കാനായിട്ട് വരും. അത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ, ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിനനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മളെ ശരീരത്തെ തീരുമാനിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് അടുത്ത ജന്മത്തെ നമ്മുടെ ഏത് ശരീരം വേണമെന്ന് തീരുമാനിക്കപ്പെടാണ് ചെയ്യുന്നത്. ശ്രോതം ചക്ഷുസ്പർശനം ചാരസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം, ഇപ്പൊ നമ്മളെ ശരീരം 2 ശരീരം നമുക്ക് പറയാം. ഒന്ന് സൂക്ഷ്മ ശരീരം, 2 സ്ഥൂല ശരീരം. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ കാണുന്ന പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ശരീരത്തിനെയാണ് സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്തൊരു ശരീരം, അതാണ് സൂക്ഷ്മ ശരീരം. മനസ്സ്, ബുദ്ധി, നിത്യഹങ്കാരം, അതാണ് എന്തിലുള്ളത്, സൂക്ഷ്മ ശരീരത്തിലുള്ളത്. അപ്പൊ നമ്മള് മരണപ്പെടുമ്പോ ഈ സ്ഥൂല ശരീരം എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മളെ ഈ ഇന്ദ്രിയങ്ങളെല്ലാം കൊണ്ടുണ്ടായ നമ്മുടെ ഈ സ്ഥൂല ശരീരം ഇതിവിടെ തന്നെ നമ്മൾ നശിപ്പിച്ചു കളയും. പിന്നെ ഈ ആത്മാവ് ആത്മാവിന്റെ കൂടെ പോണത് ഏതാണ്, സൂക്ഷ്മ ശരീരം. നമ്മുടെ എന്താണ്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം കൂടിയായിട്ടുള്ള ഈ സൂക്ഷ്മ ശരീരമാണ് പിന്നെ ആത്മാവിന്റെ കൂടെ പോകുന്നത്. അപ്പൊ ആ ആത്മാവിന്റെ കൂടെ സൂക്ഷ്മ ശരീരം പോകുമ്പോ നമ്മള് 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, നമ്മുടെ ലാസ്റ്റ് സമയത്ത് നമ്മുടെ ഓർമ്മ എങ്ങനെയായിരിക്കും. അപ്പൊ ഈ ഓർമ്മകളും കാര്യങ്ങളും എല്ലാതും അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അതും കൊണ്ടാണ് എങ്ങ് പോണത്, ഈ സൂക്ഷ്മ ശരീരം പോകുന്നത് ആത്മാവിന്റെ കൂടെ. അപ്പൊ നമ്മള് ഈ സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ് മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് വീണ്ടും അടുത്ത ശരീരം സ്വീകരിക്കും. അവിടെ വീണ്ടും എന്ത് ചെയ്തു തുടങ്ങും, അവിടെ വീണ്ടും ആ ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കാനായിട്ട്. പിന്നെ നമുക്ക് അടുത്ത ശരീരം കിട്ടുമ്പോൾ നമ്മൾ ഓൾറെഡി നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, അതനുസരിച്ച് നമ്മൾ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കും. ഇന്ദ്രിയങ്ങൾ വെച്ചുകൊണ്ട് ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങും. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് തരം ശരീരത്തെയാണ് സ്വീകരിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. അപ്പൊ ജീവാത്മാവ് എപ്രകാരമാണ് ഈ ശരീരം വിട്ടുപോകുന്നത്, പിന്നെ ശരീരം വിട്ടുപോകുന്നത് എപ്രകാരമാണെന്നോ, ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതു തരം ശരീരത്തെയാണോ സ്വീകരിച്ച് അനുഭവിക്കേണ്ടി വരുന്നതെന്നും ആർക്കും മനസ്സിലാകില്ല, മൂഢന്മാർക്ക് അറിയില്ല. അത് ആർക്ക് മാത്രമേ അറിയുള്ളൂ, അറിവ് നേടിയവർക്ക്, ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രമേ ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. മൂഢന്മാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് പോകുന്നതെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതു ശരീരത്തെയാണ് നമ്മൾ സ്വീകരിച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. ജ്ഞാനത്തിന്റെ കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രം, അറിവ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക് മാത്രമേ ഇത് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. യദന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് എപ്പോഴും എന്താണ് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, അതീന്ദ്രിയവാദികൾക്ക് എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇവിടെ എന്തൊക്കെ നടക്കുന്നെന്നുള്ളത്. നമ്മുടെ ഈ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളും ഈ ശരീരം ഉപേക്ഷിച്ച് ജീവാത്മാവ് അടുത്ത ശരീരത്തിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ചും അതെങ്ങനെയാണ് ആ ശരീരം കിട്ടുന്നതെന്നും ഒക്കെ ആർക്കറിയാൻ സാധിക്കും, അതീന്ദ്രിയവാദികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ മനോവികാസം പ്രാപിക്കാത്തവർക്കോ ആത്മസാക്ഷാത്കാരം നേടാത്തവർക്കോ എന്താണ് സംഭവിക്കുന്നുള്ളതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യഥാദിത്യഗതം തേജോ ജഗത് ഭാസായ ദേഖിലം യച്ചന്ദ്രാമസി യച്ചാഗ്നൗ തത്തേജോ വിധിമാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാനോട് പറയാണ്, അന്ധകാരം മുഴുവൻ മാറ്റി ഈ പ്രപഞ്ചത്തില്
പ്രകാശം പരത്തുന്നത് ആരാണ്? സൂര്യൻ. ആ സൂര്യന്റെ തേജസ് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സും എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ചന്ദ്രന്റെ തേജസ്സും അഗ്നിയുടെ തേജസ്സും എല്ലാം ആരിൽ നിന്ന് തന്നെയാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ് ഇതൊക്കെ എവിടെ നിന്നാ വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ ഉഷ്ണാമി ചൗഷതി സർവ സോമാ ഭൂതോരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഓരോ ഗ്രഹത്തിലും ഉൾപൂകിക്കൊണ്ട് ഭഗവാന്റെ ശക്തിയാൽ ഇതിനെല്ലാം ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ഗ്രഹങ്ങളിലും ഉൾപൂകിക്കൊണ്ട് ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അതിനൊക്കെ ആ ഭ്രമണപഥത്തിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ ചന്ദ്രനായി തീർന്ന് ഭഗവാൻ ചന്ദ്രനായിട്ട് എല്ലാ സസ്യങ്ങൾക്കും എന്ത് പ്രദാനം ചെയ്യുന്നതാണ്? ജീവരസം നൽകുന്നതും ഭഗവാനാണ്. കാരണം ചെടികൾക്ക് പോഷണം കിട്ടുന്നത് എങ്ങനെയാണ്? ചന്ദ്രനിലൂടെയാണ് ആ പോഷണം കിട്ടുന്നത്. ആ പോഷണത്തിന് കാരണമാകുന്നത് ആരാണെന്ന് പറയാണ് ഇവിടെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. കാരണം നിലാവ് ചന്ദ്രന്റെ സ്വാധീന ശക്തി കൊണ്ടാണ് ഈ സസ്യങ്ങൾക്ക് എന്ത് വരുന്നത്? സ്വാദ് വരുന്നത് സസ്യങ്ങൾക്ക് ചന്ദ്രന്റെ സ്വാധീനം കൊണ്ടാണ്. സസ്യങ്ങൾക്ക് സ്വാധീന ശക്തി മൂലം, ചന്ദ്രന്റെ സ്വാധീന ശക്തി മൂലമാണ് സസ്യങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നത്? ആ സ്വാദ് വരുന്നത് ഇരുന്നിട്ട്. അപ്പൊ അതിനെ സാധിക്കുന്നത് ആരാണ്? ഭഗവാന്റെ സഹായത്തോടെയാണ് ഇത് സാധിക്കുന്നത്. നിലാവില്ലാതെ സസ്യങ്ങൾക്ക് എന്ത് സാധിക്കില്ല? വളരാനോ സ്വാദിഷ്ടമാകാനോ ഒന്നും സാധിക്കില്ല. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് നടക്കുന്നത് ആരിലൂടെയാണ്? ചന്ദ്രനിലൂടെ അത് നടത്തുന്നത് ഭഗവാൻ തന്നെയാണ്. അഹം വൈശാനരോ ഭൂത പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ ദഹനാഗ്നിയാണ്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ ഇനി ഭഗവാൻ പറയുന്നത് ഞാൻ ആരാണ്? ദഹനാഗ്നിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളില് ദഹനാഗ്നിയായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാനുള്ള ഒരു അഗ്നി, ദഹനാഗ്നി. അതിന്റെ പേരെന്താണ്? വൈശ്വാനരൻ. അഹം വൈശ്വാനരാഭൂത എന്ന് പറയുന്നത് അല്ലെ. വൈശ്വാനരൻ എന്ന പേരുള്ള ഒരു അഗ്നിയായിട്ടും ഭഗവാൻ ഇരിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളില്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത് ആരാണ്? ഈ വൈശ്വാനരൻ എന്ന് പറഞ്ഞ അഗ്നിയാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളില് ദഹനാഗ്നിയായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മള് ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ നമുക്ക് കിട്ടുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഈ പ്രപഞ്ചത്തില് എല്ലാ വസ്തുക്കളും നൽകുന്നത് നമുക്ക് ആരാണ്? ഭഗവാനാണ്. അതിനുശേഷം നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഭക്ഷണങ്ങൾക്ക് സ്വാദ് ഉണ്ടാക്കുന്നതും ഭഗവാൻ തന്നെ, ദഹിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മള് ഈ 4 തരത്തിലുള്ള ഭക്ഷണങ്ങളാണെന്ന് പറയുന്നത് അല്ലെ. 4 വിധത്തിലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് വിഴുങ്ങേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കുടിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്. ഇങ്ങനെ 4 തരത്തിലുള്ള ഭക്ഷണങ്ങളും ആ ഭക്ഷണങ്ങൾ ദഹിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ ദഹിപ്പിക്കാനായിട്ട് ആ വൈശ്വാനരൻ എന്ന് പറഞ്ഞ അഗ്നിയാണ് ചെയ്യുന്നത് പറഞ്ഞു. അതില്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? അസുഖങ്ങളായിരിക്കും. നമുക്ക് ഭക്ഷണം കഴിക്കാനേ പറ്റില്ലല്ലോ. നമുക്ക് അസുഖങ്ങളായിരിക്കും, നമ്മളെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതും ആര് തന്നെ ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്താ സ്മൃതിജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. ഇനിയോ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. അപ്പൊ സ്മരണ ഭഗവാനിലാണ്. സ്മരണശക്തി ഭഗവാനാണ്. ജ്ഞാനശക്തി ഭഗവാനാണ്. മറവി ശക്തി ഭഗവാനാണ്. എല്ലാതും ആരിൽ നിന്ന് തന്നെയാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഭഗവാൻ വരുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ കുറിച്ച് വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ജ്ഞാനം നമുക്ക് സ്മരണശക്തി അല്ലെ. നമുക്ക് ആ ഓർമ്മയുടെ ആ ശക്തി കിട്ടുന്നത് ആരിൽ നിന്നാണ്? ഭഗവാൻ സ്മരണശക്തി ആയിട്ടിരിക്കുന്നു. ജ്ഞാനശക്തി ആയിട്ടിരിക്കുന്നതും ഭഗവാനാണ്. മറവി ശക്തി ആയിട്ടിരിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാനം
ആര് തന്നെ? ഭഗവാൻ തന്നെ. അപ്പൊ എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടതും വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളും ആര് തന്നെയാണ്? വേദങ്ങളിലൂടെ അറിയുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനെയാണ് എല്ലാത്തിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാനെ തന്നെയാണെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. എല്ലാത്തിന്റെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ സ്മരണ, ജ്ഞാനം, മറവി ഇതെല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായതെന്നും ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി ഭഗവാൻ എന്താ പറഞ്ഞ? പുരുഷന്മാരെ കുറിച്ച് പറയാണ്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശക്ഷര ഏവച്ച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യത്തെ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ രണ്ടു തരത്തിലെ പുരുഷന്മാരെന്ന് പറഞ്ഞു. ഒന്ന് തെറ്റുപറ്റുന്നവരും, രണ്ടാമത്തെ തെറ്റുപറ്റാത്തവരും. എവിടെയുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല? ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള് തെറ്റുപറ്റുന്നവരാണ്. അതുകൊണ്ട് അവര് ബദ്ധാത്മാക്കളാണ്. ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കള് മുക്താത്മാക്കളാണ്. അപ്പൊ അവർക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കും. ഉത്തമ പുരുഷസ്തന്യേ പരമാത്മേതിദാഹൃതഃ യോ ലോകത്രയം ആവിശ്യ ബിഭർത്തവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോന്നു. അപ്പൊ ഇതിനെ കൂടാതെ ആരുണ്ട്? പുരുഷൻ 2 തരം എന്ന് പറഞ്ഞല്ലേ? തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും. മൂന്നാമത്തേത് പറഞ്ഞത് ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം എന്താ ചെയ്യുന്നത്? 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇതിനെല്ലാത്തിനെയും പുലർത്തിപ്പോരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാ തരത്തിലും എല്ലാ ലോകങ്ങളിലും അന്തർഗതനായിട്ട് എല്ലാത്തിനെയും പുലർത്തി പോരുന്നത് ആര് തന്നെയാണെന്ന് പറയാനിവിടെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയണം. ഓരോരുത്തരെ ജീവാത്മാക്കളുടെ സ്വഭാവത്തിനനുസരിച്ച് അവരെ വ്യത്യസ്ത കർമ്മങ്ങൾ, അവരുടെ കർമ്മത്തിനനുസരിച്ച് അവരുടെ സുഖ ദുഃഖാനുഭവങ്ങൾ നൽകുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറയണം. എല്ലാത്തിനും പുലർത്തിക്കൊണ്ട് പോരുന്നതും ഭഗവാൻ തന്നെയാണ്. യസ്മാക്ഷരമതീതോഹമക്ഷരാതപി ചോത്തമഃ അതോസ്മി ലോകവേദേച പ്രതിഥാ പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. പിന്നെ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും, ക്ഷരം അക്ഷരം നശിക്കുന്നതും അനശ്വരമായിട്ടുള്ളതും അല്ലെ, നശിക്കാത്തതും നശിക്കുന്നതുമായിട്ടുള്ള എല്ലാത്തിനും അതീതനായതുകൊണ്ടും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഭഗവാൻ എല്ലാവരും എന്ത് പറയും? പുരുഷോത്തമൻ എന്ന് പറയും. ഭഗവാന് പുരുഷോത്തമൻ എന്ന് പറയാനായിട്ട് സാധിക്കും. യോ മാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കുന്നവര് നിസ്സംശയം എല്ലാം അറിയുന്നവരായിരിക്കും. അവര് എങ്ങനെയാ പറഞ്ഞത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവര് എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നവരാണെന്ന് പറയണം. അപ്പൊ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണം? പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കുന്നവര് ഭഗവാനിൽ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവര് പൂർണ്ണമായിട്ടും അതിന് മുഴുകിയിരിക്കുന്നവരായിരിക്കും. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ ച കൃത്യശ്ച ഭാരത. ഹേ പാപരഹിത. ഇവിടെ അർജുനൻ വിളിക്കാണ്. എന്താ പറഞ്ഞ? മയാനഘ. അനഘ എന്ന് വെച്ചാൽ പാപരഹിത. ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഞാൻ ഈ പറഞ്ഞു തന്നത് വേദഗ്രന്ഥങ്ങളിലെ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് ഞാനിപ്പോ ഈ പറഞ്ഞു തരുന്നത്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞു തരുന്ന ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ രഹസ്യമായിട്ടുള്ള ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇതറിയുന്നവര് ബുദ്ധിശാലികളാകും. അവർക്ക് എന്ത് സാധിക്കും? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്.
പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്നൊഴികെ. അപ്പൊ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുന്നവർക്ക്, ഭക്തിയുടെ സേവന നിരതരാകുന്നവർക്ക് എന്ത് സാധിക്കും? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം എന്ന് പറയുന്നത് ആധ്യാത്മികമായ ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം എന്ന് പറയുന്നത്. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുന്നില്ല. ഈ ആധ്യാത്മിക ജ്ഞാനം നടക്കുന്നിടത്ത് എന്തുണ്ടാവുന്നില്ല? ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം നടത്തുന്നിടത്ത് ഒരിക്കലും ഭൗതിക മാലിന്യം നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് രണ്ടും ഒന്ന് തന്നെ. കാരണം ഭക്തിയുടെ സേവനം ആരുടെയാണ്? അന്തരംഗ ശക്തിയുടെയിലാണ്. അന്തരംഗ ശക്തിയുടെ കീഴിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. അത് രണ്ടും, ഭഗവാനും ഭക്തിയുടെ സേവനം ഒന്ന് തന്നെയാണ്. ഭഗവത് സേവനം, ഭക്തിയുടെ സേവനം ആരുടെ നിയന്ത്രണത്തിലാണ്? അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ ബുദ്ധിമാനും വിശുദ്ധനുമാകാനായിട്ട് ഏതൊരു വ്യക്തിയും എന്ത് വേണം? കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. ബുദ്ധിമാനായാലും വിശുദ്ധനാവാനായാലും ഏതൊരു വ്യക്തിയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭഗവത് സേവനം അനുഷ്ഠിക്കണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാളെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കില്ല? ബുദ്ധിമാനാണെന്ന് കാണാൻ സാധിക്കില്ല. ഒരു വ്യക്തി ബുദ്ധിമാനാണെന്ന് പറയുന്നത് എങ്ങനെയായിരിക്കില്ല? സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനാണ്. നമുക്ക് കാണുമ്പോ നമുക്ക് ബുദ്ധിമാനാണെന്ന് തോന്നാം. നല്ല വെൽ ഡ്രസ്ഡ് ആയിരിക്കും, പിന്നെ നല്ല നോളേജ് ഉണ്ടാവാം. പക്ഷെ ഒരിക്കലും നമ്മൾ അയാളെ ബുദ്ധിമാനാണെന്ന് പറയില്ല. എങ്ങനെയുള്ള വ്യക്തിയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്? ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം. ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിയാണ് ബുദ്ധിമാൻ. അല്ലാത്തവര് എത്ര ബുദ്ധിമാനാണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഭൗതിക ലോകത്തില് നമുക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അവരെന്ത് പറയാൻ സാധിക്കില്ല? ബുദ്ധിമാനാണെന്ന് സാമാന്യ ദൃഷ്ടിയ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനം ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഒരു വ്യക്തിയെ ബുദ്ധിമാനാണെന്ന് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി പൂർ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാൻ, ഭഗവാനെ അറിയുക അല്ലെ. അറിയാൽ വൃക്ഷത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് ഇവിടെ? ഭൗതികമായ ഭൗതിക ബന്ധങ്ങൾ. അറിയാൽ വൃക്ഷത്തിന്റെ പ്രത്യേകത അതിങ്ങനെ കെട്ടുപണിഞ്ഞ് ഇങ്ങനെ കെടുക്കൂല, അതിന്റെ വേര് ഇങ്ങനെ ഉറച്ചുകൊണ്ടിരിക്കും. അതേപോലെയാണ് നമ്മുടെ ഭൗതികമായ ബന്ധങ്ങള്. അത് ഭൗതികമായ ആഗ്രഹങ്ങൾ, അത് നമ്മളിങ്ങനെ ഒന്നിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമുക്ക് അതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിന് പോഷണം നൽകുന്നത്. 5-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള മാർഗം. ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള മാർഗം. അതായത് മായാ സംസർഗം, അതല്ലേ പറഞ്ഞത്? നിത്യാമോഹം, അതല്ലേ? അതെ, ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചനം നേടി നമുക്ക് എന്ത് സാധിക്കുന്നവർ? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. ഈ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി ഭഗവാനെ സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ പരമഭയ സാമ്രാജ്യം, ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം ഏതാണ്? മാമേ വംശോ ജീവലോക ജീവഭൂത സനാതന, 7-ാമത്തെ ശ്ലോകം അല്ലെ. ജീവാത്മാവിന്റെ ദഹനാഗ്നിയായിട്ട് വർത്തിക്കുന്നത് അഗ്നി ഏതാണ്? ഭഗവാൻ. വൈശ്വാനരൻ. വൈശ്വാനരൻ എന്നാണ് അഗ്നിയുടെ പേര്. ഏതാണ്? വൈശ്വാനര അഗ്നി. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ്? അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും അതീതനാണ്. അതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കും അല്ലെ. അക്ഷരങ്ങൾക്കും അതീതനാണ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്.
അതുകൊണ്ട് ഭഗവാൻ എന്ത് വിളിക്കും? പുരുഷോത്തമൻ എന്ന് വിളിക്കും. പുരുഷോത്തമനല്ലേ? ഇവിടെ പിന്നെ ഭഗവാൻ ഇവിടെ അർജുനനെ വിളിക്കുന്ന ഒരു പേരുണ്ട്, അനഘ. മായാൻ എന്താ പറഞ്ഞ ലാസ്റ്റത്തെ ശ്ലോകത്തില് മയാനഘ എന്നാ പറയുന്നത് അല്ലെ? പാപരഹിത. അനഘ എന്ന് വെച്ചാല് പാപരഹിതം, പാപം ഇല്ലാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. പാപരഹിതൻ എന്ന് പറഞ്ഞാല് പിന്നെ ഇതില് നമുക്ക് പറയാനുണ്ടായിരുന്ന ഒരു കാര്യം ഏതാണ്? ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ.